നമസ്കാരം. സംവിധായകൻ ബാലചന്ദ്രകുമാറിന്റെ വെളിപ്പെടുത്തലോടുകൂടി വൻ വിവാദങ്ങളാണ് നടിയെ ആക്രമിച്ച കേസിൽ ഓരോ ദിവസവും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. നിർണായക സംഭവങ്ങളാണ് ഇക്കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയും കേസുമായി ബന്ധപ്പെട്ട് നമ്മുടെ സംസ്ഥാനത്ത് നടന്നത്. കഴിഞ്ഞ ദിവസം നടൻ ദിലീപിന്റെ വീട്ടിൽ ക്രൈംബ്രാഞ്ച് റെയ്ഡ് ഉൾപ്പെടെ നടത്തിയിരുന്നു. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ജനങ്ങൾക്ക് എന്താണ് പറയാനുള്ളത് നമുക്കൊന്ന് നോക്കാം. ധാരാളം ഫാൻസാണ് ദിലീപിനുള്ളത്. ജനങ്ങളുടെ പ്രതികരണങ്ങൾ ഈ വിഷയത്തിൽ എന്താണെന്ന് നമുക്ക് ഒന്ന് നോക്കി വരാം. കുറ്റക്കാരനാണെന്ന് കോടതി തീരുമാനിക്കട്ടെ, നമ്മൾ പറയേണ്ട കാര്യമല്ല. രണ്ടാമത്തെ കേസ് പുള്ളി വീണ്ടും ചൂട് വെച്ച് മുകളിലോട്ട് ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നു. അത് കാണുന്നതിനുള്ള അസൂയാലുക്കലാണ് ഇപ്പോൾ അദ്ദേഹത്തിന് ചവിട്ടി താഴ്ത്താൻ വീണ്ടും നോക്കുന്നത്. അതേ നമുക്ക് പറയാനുള്ളൂ. ദിലീപ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കെല്ലാം ഒരുപാട് ഇഷ്ടമുള്ള ഒരു നടനാണ്. അദ്ദേഹത്തിൻ്റെ അഭിനയമൊക്കെ വളരെ നല്ലതാണ്. പിന്നെ നമ്മുടെ നാടിന് വേണ്ടി പല കാര്യങ്ങളും അദ്ദേഹം ചെയ്യുന്നുണ്ട്. പിന്നെ അദ്ദേഹം കുറ്റക്കാരനാണോ ഇല്ലയോ എന്നുള്ള കാര്യം നിലവിൽ ഇതുവരെ തെളിയിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിൽ എപ്പോഴും നമ്മൾ കുറ്റക്കാരനെന്ന് പറയാനൊക്കത്തില്ലല്ലോ. ഒരാളെ കുറ്റക്കാരനാക്കുക എന്ന് പറയുന്നത് അതിന് വേണ്ടുന്ന രീതിയിലുള്ള തെളിവുകളും ഓടുകൂടി വേണം. ഇപ്പം പല റെയ്ഡുകളും കാര്യങ്ങളും പല രീതിയിൽ നടത്തിയിട്ടുണ്ട്. പക്ഷേ ഇതുവരെയും അദ്ദേഹത്തിനെ ഒരു കുറ്റക്കാരനായിട്ട് കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല നിലവിലെ അവസ്ഥയിൽ. ഞാനും ദിലീപിൻ്റെ ഒരു ആരാധകനാണ്. പിന്നെ മറ്റു രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം സമൂഹത്തിന് വേണ്ടി പല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പിന്നെ പല ആൾക്കാർക്കും പല രീതിയിലുള്ള പല പ്രശ്നങ്ങൾ കാണും. അതിലൊക്കെ മറ്റു ആൾക്കാർ ഇടപെടുന്നുകൊണ്ടുള്ള ഒരു ബുദ്ധിമുട്ടാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു സാധാരണക്കാരനായി ചിലപ്പോൾ ഞാനായിരുന്നു ഇത് ചെയ്തിരുന്നെങ്കിലോ അല്ലെ ചെയ്തെന്നുള്ള രീതിയിൽ എൻ്റെ രീതിയിലാണ് വരുന്നതെങ്കിലോ ഇത്രയും മീഡിയയിലും മറ്റുള്ള കാര്യത്തിലും വരത്തില്ല. അദ്ദേഹം വലിയൊരു നടനായിട്ടിരിക്കുന്നതുകൊണ്ട് അദ്ദേഹത്തിനോട് അസൂയുള്ള ആൾക്കാർ കാണും, ഇഷ്ടമുള്ള ആൾക്കാർ കാണും, പലർ കാണും. പക്ഷേ അദ്ദേഹത്തിന് ഇനിയിപ്പം ഒരു കുറ്റക്കാരനായിട്ട് കണ്ടുപിടിക്കണമെന്നുണ്ടെങ്കിൽ തെളിവോടുകൂടി അത് നമ്മുടെ ഇന്ത്യൻ ജുഡീഷ്യറിയുണ്ട്, അവർക്ക് വേണ്ടിയിട്ട് അവരുടെ രീതിയിലാണ് ഇപ്പോൾ കേസ് നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ ഒരു തെളിവ് വരുന്ന സമയത്ത് അദ്ദേഹം കുറ്റക്കാരനാണെങ്കിൽ നമ്മളൊന്നും സപ്പോർട്ട് ചെയ്യത്തില്ല എന്ന് പറഞ്ഞാൽ ഒരു സമൂഹം മൊത്തം. കേരളത്തിലെ ഒരാൾ പോലും ഒരു പെൺകുട്ടിയോട് ഇത് ചെയ്തുകൊണ്ട് ചെയ്തെന്നല്ല പറയുന്നത്, ചെയ്തിട്ടുണ്ടെങ്കിൽ സമൂഹം അതിനെ എതിർക്കും. അത് എത്ര വലിയ നടനായാലും എത്ര വലിയ മന്ത്രി ആയാലും അതിനും ഉപരിയുള്ള ആളാണേലും ആ രീതിയിലേ പോകത്തുള്ളൂ. സാധാരണക്കാരെ സഹായിക്കുകയും എന്തായാലും സാധാരണക്കാരെ പോലെ തന്നെ അഭിനയിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയെ അദ്ദേഹത്തിൻ്റെ അധപതനത്തിന് വേണ്ടി കാത്തിരിക്കുന്ന വ്യക്തികൾ പലരും ഉണ്ടാവും. ഞങ്ങൾ ആ കൂട്ടത്തിലുള്ളതല്ല. ഞങ്ങൾ ദിലീപേട്ടനെ സപ്പോർട്ട് ചെയ്യുന്നു. ദിലീപേട്ടൻ ഉയിര്. ദിലീപ് കുറ്റക്കാരനാണോ എന്നുള്ള ചോദ്യത്തിൽ ഇപ്പോഴത്തെ വന്ന വെളിപ്പെടുത്തൽ എന്തുകൊണ്ട് നേരത്തെ വന്നുകൂടാ? ഞാൻ പറഞ്ഞു മനസ്സിലായില്ലേ? ഇതെല്ലാം വന്ന് വിചാരണ വരുന്നതിനിടയ്ക്ക് അടുത്ത ഒരു തെളിവെടുപ്പിലൂടെ അല്ല അടുത്ത ഒരു ഇതുകൂടെ വരുമ്പം എനിക്കത്ര കറക്റ്റായിട്ട് തോന്നുന്നില്ല. അതാണ് ദിലീപ് കുറ്റക്കാരനല്ലെന്ന് എനിക്ക് പറയാൻ പറ്റത്തില്ല. ചെയ്ത പ്രവൃത്തിക്ക് കുറ്റക്കാരൻ തന്നെയാണ്. പിന്നെ ഒന്നുകൂടെയും എന്താ അടിച്ച ആണിയുടെ മേലെ പിന്നെയും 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 അടിച്ചു കയറ്റുക എന്ന് പറയുന്നത് എൻ്റെ അഭിപ്രായത്തിൽ അത്രയും ശരിയായിട്ടല്ല. ഇത് അവർക്ക് നേരത്തെ ഉന്നയിക്കാറുണ്ട്. ഇദ്ദേഹത്തിന് നേരത്തെ വേണേൽ പറയാമായിരുന്നു. അല്ല, ദിലീപ് നിരപരാധിയാണ്, അങ്ങനെ തന്നെയാണ് വിശ്വസിക്കുന്നത്. ദിലീപിൻ്റെ പ്രസക്തി കണ്ട് അസൂയപ്പെട്ടവർ അദ്ദേഹത്തെ ജാതിപ്പെടുക്കാൻ ശ്രമിക്കുന്നുണ്ടായിരിക്കും. അതായിരിക്കും സത്യാവസ്ഥ. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അഭിപ്രായം പറയുന്നത് ശരിയല്ല. എങ്കിൽ തന്നെയും അങ്ങേരെ ചെയ്തത് നമ്മൾ മാനുഷികപരമായിട്ട് നോക്കുകയാണെങ്കിൽ തെറ്റോ ശരിയെന്നുള്ളത് കോടതിയാണ് നിശ്ചയിക്കുന്നത്. യഥാർത്ഥത്തിൽ പേപ്പറിൽ വായിച്ച അനുഭവങ്ങൾ വെച്ച് നോക്കുകയാണെങ്കിൽ അയാളുടെ ഭാഗത്ത് തെറ്റുണ്ട്, കാര്യം ഇല്ലെന്ന് പറയാൻ ഒക്കില്ല. അത് കോടതിയാണ് തീരുമാനിക്കുന്നത്. കോടതിയാണ് തീരുമാനിക്കുന്നത് തെറ്റുകാരനാണോ ശരിയാണെന്നുള്ളത്. പക്ഷേ എങ്കിൽ തന്നെയും നമ്മൾ ആ തുടക്കം മുതലുള്ള ആരംഭങ്ങളും മറ്റും കണ്ടിട്ട് അങ്ങേരെ എന്തായാലും അതിനകത്ത് ചെറിയ ഒരു എന്തോ പാകപ്പുഴ അങ്ങേരയിലുണ്ട്, പാകപ്പുഴ ഉണ്ട്, ഇല്ലെന്ന് പറയാനൊക്കില്ല. നമുക്ക് ആരെയും ന്യായീകരിക്കേണ്ട കാര്യമൊന്നുമില്ല. അത് ബഹുമാനപ്പെട്ട കോടതി തന്നെയാണ് അത് അംഗീകരിക്കേണ്ടത്. എങ്കിൽ തന്നെയും ഇതിൻ്റെ തുടക്കം മുതലുള്ള ആ ഒരു പ്രവർത്തനവും അതിൻ്റെ വിചാരണയും മറ്റുമൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ അങ്ങേരിൽ എന്തോ സംതിങ് റോങ് സംവെയർ എന്ന് മാത്രമേ പറയാനുള്ളൂ. അയാൾ കുറ്റം ചെയ്തോ ഇല്ലയോ എന്നുള്ളത് നമുക്കൊന്നും പ്രൂഫ് ചെയ്യാൻ പറ്റില്ല. ഞങ്ങളെല്ലാം സിനിമ ഇഷ്ടംപോലെ കാണുന്നവരാണ്. ദിലീപിൻ്റെ സിനിമയും നമ്മൾ ഇഷ്ടംപോലെ കണ്ടിട്ടുണ്ട്, എല്ലാ നടന്മാരെയും. പക്ഷേ പുള്ളിക്കാരന് ഇതുമായിട്ട് ബന്ധമുണ്ടോ ഇല്ലേ എന്നുള്ള തീർത്ത് പറയുന്ന നമ്മളെ കൊണ്ടാവില്ല. അയാളൊരു കലാകാരനാണ്, അതിലുപരി എല്ലാ ജനങ്ങൾക്കും അറിയപ്പെടുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ഇങ്ങനൊരു സംഭവം എന്താണ്, തുടക്കം മുതൽ ഇത്രയും ദിവസം ഇല്ലാത്ത ഒരു പുതിയ സംഭവ വികാസമാണ് ഇപ്പം പറയുന്നത്. അതായത് ഇന്ന് വരെ വെളിപ്പെടുത്താത്ത ഒരു പുതിയ കാര്യം. അപ്പോൾ എനിക്ക് തോന്നുന്നത് അത് വ്യക്തിപരമായിട്ട് ഇവർ തമ്മിലുള്ള വ്യക്തിപരമായിട്ടുള്ള ഒരു വൈരാഗ്യം തീർക്കാനായിരിക്കും ഇപ്പം കൊണ്ടുവന്ന ഈ പുതിയ ഇത്. അല്ല, ഇതിൽ യഥാർത്ഥത്തിൽ ദിലീപ് കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷ കൊടുക്കുന്നതിൽ നമുക്ക് വിരോധമൊന്നുമില്ല. തീർച്ചയായിട്ടും ഒരു പെൺകുട്ടിയാണ്, അങ്ങനെ പാടില്ല.
പക്ഷേ ഇത്രയും ദിവസം ചെയ്യാത്ത കാര്യം പുതിയ ഇത് കൊണ്ടുവന്നുകൊണ്ട് ഇയാളെ അറസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞ് നടക്കുകയാണ്. അപ്പോൾ അതെന്താണെന്നുള്ള ഗവൺമെൻറ് അന്വേഷിച്ചിട്ട് മാത്രമേ നടപടി സ്വീകരിക്കാവുന്നതാണ് എൻ്റെ അഭിപ്രായം. എൻ്റെ അഭിപ്രായം പറയുകയാണെങ്കിൽ ദിലീപ് നല്ലൊരു മനുഷ്യനാണ്. പുള്ളിക്കാരൻ കുറ്റം ചെയ്തിട്ടുണ്ടെന്ന് വിശ്വസിക്കാൻ എന്നെ കൊണ്ട് ഒരിക്കലും കഴിയത്തില്ല. ഞാൻ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്. തീർച്ചയായും ഇന്നും ജനമനസ്സുകളിൽ ജനപ്രിയ നായകൻ തന്നെയാണ് ദിലീപ്. ആ താരപ്പകട്ടിന് യാതൊരു കുറവും ഇതുവരെയും സംഭവിച്ചിട്ടില്ല. അത്തരത്തിലുള്ള പ്രതികരണങ്ങൾ തന്നെയാണ് ജനങ്ങളിൽ നിന്നും നമുക്ക് ലഭിച്ചത്. വരും ദിവസങ്ങളിൽ ഈ കേസുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. തലസ്ഥാന ജില്ലയിൽ നിന്നും ക്യാമറമാൻ ആദിത്യനൊപ്പം സനുജ സതീഷ്, തത്വമയി ന്യൂസ്.